അടുപ്പു പുകഞ്ഞാൽ മറവിട്ട് പശിയില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എസ് പി ഫുഡ് ആൻഡ് ട്രാവലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വിഭവമായാണ് ഞങ്ങൾ എത്തുന്നത്, വെജിറ്റബിൾ ഷവർമ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പോവാ. നമുക്ക് വെള്ളം ഒഴിക്കാം. അടുപ്പ് കത്തിച്ച് അടുത്ത് വെള്ളം. എത്ര കിലോ മാവാണ് നമ്മൾ എടുക്കണത്? 3 കിലോ. 3 കിലോ മാവ്. 3 കിലോ മാവ്. 3 കിലോ മാവ്. അപ്പോൾ ഈ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇംഗ്ലീഷ് തന്നെ എന്താ ലൂക്ക് വാം വാട്ടർ, അതായത് ഇളം ചൂടുവെള്ളം. കുറച്ച് കരുതി ഈസ്റ്റ് ഇടുന്നുണ്ട്. ഈസ്റ്റ് ജീവനുള്ള സാധനമാണ്. അപ്പോൾ അത് ബാക്ടീരിയയാണ്. അതുകൊണ്ട് നമുക്ക് ഇളം ചൂടുവെള്ളേ പാടുള്ളൂ. 2 ഗ്ലാസ് വെള്ളം നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് അത് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞില്ലേ ഈസ്റ്റ്? ഈസ്റ്റ്. അപ്പോൾ നമുക്കിത് ഒരു സ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നഗച്ചൂട് വെള്ളമാണ്, കൂടുതൽ ചൂട് പാടില്ല. അപ്പോൾ നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര. 2 സ്പൂൺ പഞ്ചസാര. 1, 2. ഉപ്പ് ഇപ്പൊ ചേർക്കുന്നില്ല. ഉപ്പ് മാവിന്റെ കൂടെ ചേർക്കണ്ട. നീ ചേർക്കൂല? ഞാൻ ചേർത്തോളാം. 10 മിനിറ്റ്. 10 മിനിറ്റ് അടച്ച്. ഓക്കെ. ഓ, ഈസ്റ്റ് വെള്ളം എടുക്കട്ടെ? 10 മിനിറ്റ് ആയി. 10 മിനിറ്റ് ആയി. അപ്പൊ ഈസ്റ്റ് വെള്ളം നമുക്ക് നോക്കാം. ഈസ്റ്റ് ഇട്ട് വെച്ചെന്ന വെള്ളം നോക്കാം. തുറന്നു നോക്കാം. അപ്പൊ നമുക്കൊരു 3 കിലോ, ഏകദേശം 3 കിലോ, 5 കിലോ ആണ് ഒരു ഏകദേശം 3 കിലോയ്ക്ക് നമുക്ക് മാവെടുത്ത് കുഴയ്ക്കാം. 3 കിലോ. വാർക്കപ്പണിക്ക് പോകില്ലേ പ്രമാതെ? വാർക്കപ്പണിക്ക് പോകുമ്പോ ഇങ്ങനെയാണ് ചാന്ത് കൂട്ടും. ചാന്ത് കൂട്ടും. ചാന്തിന് പകരം നമുക്ക് ആദ്യം ഒന്ന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നീയാണോ ഇടുന്നത്? ഞാനാണ് ഇടുന്നത്. ഇട്ട് കൊടുക്കാം. നമ്മളിത് കല്ലുപ്പല്ല ഉപയോഗിക്കുന്നത്. ഇതിന് നമ്മൾ എല്ലാ ഐറ്റങ്ങൾക്കും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പൊടി ഉപ്പ് ഇടുന്നത് വെച്ചാൽ ഇത് ആയിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇളം ചൂട് വെള്ളത്തിലുള്ള ഈസ്റ്റാണ്. ആ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് അല്പം സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കേട്ടപ്പുറം അതെ അകത്തുനിന്ന് നമുക്ക് മിക്സ് ചെയ്ത് വരണം. അല്ലെങ്കിൽ താഴെ വെള്ളാപ്പി കിടക്കുമല്ലാം കൂടെ. ഇതിൻ്റെ പരുവ് എന്ന് പറയുന്നത് ഈ മാവ് മിക്സായി വരുന്നതാണ് പരുവ്. അതെ, മാവ് പാകത്തിനത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊരു 4 മണിക്കൂർ റെസ്റ്റ് വയ്ക്കണം. അപ്പോൾ അത് മാവ് ഏറി കയറാതെ പ്ലാസ്റ്റിക് ഇട്ട് മൂടി വയ്ക്കും. ഓക്കെ. കാരണം ഇത് കറിഞ്ഞുകൊണ്ട് വെച്ചിട്ടാണ് ഇത്രയും നേരം ഉണ്ടാകാതെ കഴിഞ്ഞ തന്നെ അതൊന്ന് കൊള്ളാലാൾ. അതെ. ഓ, കയറി കയറി കഴിഞ്ഞാൽ ഇത് മുകൾ ഭാഗം ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അത് പിന്നെ നമ്മൾ പാകം ചെയ്യുമ്പോഴത്തേക്കും അത് അതിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കയറി കയറാത്ത രീതിയിൽ പ്രമോദ് ഇതിനെ കൊണ്ട് അടച്ചത്. പച്ചവെള്ളത്തിൽ മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുത്ത്, മഞ്ഞപ്പൊടിയും ഉപ്പും അല്ലേ, കുറച്ച് ഉപ്പുകൂടെ ഇട്ട് അതിലൊരു 10 മിനിറ്റോളം. എന്താണ് പ്രത്യേകത? ഇതിനകത്ത് പുഴുക്കളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. പോകാൻ പുഴു ഉണ്ടെങ്കിൽ അത് ഇതിനകത്ത് നശിച്ചു പോകും. അപ്പോൾ ഇതിനെ നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതിനെടുത്തിട്ട് കോൺഫ്ലവർ, ഇത് കോൺഫ്ലവറാണ്, അതായത് ചോളപ്പൊടി, ചോളപ്പൊടി എടുത്ത് ചോളപ്പൊടിയും മസാല ഗരം മസാലയും അല്പം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിനെ ഒരു കോട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കും. ഫ്രൈ ആക്കിയിട്ടാണ് പിന്നെ നമുക്ക് എടുത്തിട്ടാണ് നമുക്ക് ഈ സാൻഡ്വിച്ചിന് വേണ്ടുന്ന ഇതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് കൊണ്ടാണ് നമുക്കിന്ന് ഒരു മയനസ് ഉണ്ടാക്കാനുള്ളത്. മയനസ്, അപ്പോൾ എഗ്ലെസ് ആണ്, മുട്ടയില്ല. നമ്മൾ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മളിന്ന് ഈ വെറൈറ്റി മയോണൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് എടുത്ത് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ
അപ്പം നമ്മൾ ഈ സ്പെഷ്യൽ മയോണൈസ് ഉണ്ടാക്കുന്ന വെജിറ്റബിൾ മയോണൈസ് ഉണ്ടാക്കുന്ന രീതി, ഇതിനാവശ്യമായ സാധനങ്ങളും ഒന്ന് പറഞ്ഞു എന്തൊക്കെയാണ് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ പറഞ്ഞു. നമ്മളിത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. അതെ. അതിനെ ചെറുതായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ചേർക്കുന്നത് നാരങ്ങ നീരാണ്, ചെറുനാരങ്ങ നീര് രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ആവശ്യത്തിന് വേണ്ടി. അതെ. പിന്നീട് എന്താണ്? വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു 10 അല്ലി മതി. 10 അല്ലി വെളുത്തുള്ളി ചേർക്കുക. പിന്നെ സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പ് നീ ചേർക്കുമല്ല. ഉപ്പ്. ഓക്കെ. ഇത് കുരുമുളക് പൊടി 1 സ്പൂൺ ചേർത്താൽ മതി. പിന്നെ പാൽ ആവശ്യത്തിന് ചേർത്തോളണം. അതായത് ലൂസായിരിക്കുന്നതിന് വേണ്ടിയിട്ടും കുഴമ്പ് രൂപത്തിലിരിക്കുന്നതിന് വേണ്ടി രണ്ട് വെറൈറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക്, നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് അല്പം കട്ടിയായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാൽ വെച്ചിരിക്കുന്നത്. പാൽ ആവശ്യത്തിന് വരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഉരുളക്കിഴങ്ങ് നമുക്ക് നാരങ്ങ, ഒരു നാരങ്ങ, ചെറുനാരങ്ങ ഒന്ന് അതിൻ്റെ അരി കളഞ്ഞിട്ടേ. അപ്പോൾ പിന്നീട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പാതി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, പാതി പിന്നീട്. നീ വീട്ടിൽ കൊണ്ട് വെക്കലായിരുന്നു? ഇല്ലില്ല. ആ അപ്പോൾ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നീട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ശരിയായില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ആൾക്കാരുടെ അടി കൊള്ളാൻ വയ്യ. വീട്ടിലുണ്ടോ? അപ്പോൾ നമുക്ക് ഇനി കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് മതി. 1¼ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് അടുത്ത സെക്ഷനിൽ ചേർക്കാം. എന്നിട്ട് ഇപ്പോൾ നീ അല്ലേ ഇടണം? ഉപ്പ് പാകത്തിന് ഇടുക. പാല് ചേർത്തിട്ട് എന്തിനാണെന്ന് അറിയാല. കെയറ് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത് നമുക്ക് സൺഫ്ലവർ ഓയിൽ. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഓണാക്കിയില്ല. പ്രമാദേ, അപ്പോഴിത് കണ്ടിന്യൂസ് ആയിട്ട് അടിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ചൂടായി പോകും. ചൂടായി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് എഫക്റ്റ് കിട്ടൂല. അതുകൊണ്ട് നമുക്ക് കുറേ വിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം. റെഡിയായി. അത് ഇങ്ങോട്ട് ചേർക്കണം. ആ അടിപൊളി മയോണൈസായിട്ടുണ്ട്. പ്രമാദേ, ഇതോ നോക്കപ്പോ ഇതിനെ. ഇത് രണ്ട് കോളിഫ്ലവറാണ്. രണ്ട് കോളിഫ്ലവർ ക്ലിയർ ആക്കി എടുത്തപ്പോൾ എത്ര ഉണ്ട്? അപ്പോൾ അതിനെ നമുക്ക് കോട്ട് ചെയ്തെടുക്കണം. കോട്ട് ചെയ്യാൻ ആദ്യം നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യാം? കോൺഫ്ലവർ ചേർക്കാം. കോൺഫ്ലവർ ചേർക്കുക. ചേർത്തിട്ട് ഉപ്പ് ഞാൻ തന്നെ ഇടണം കുറച്ച്. അറിയാം. എൻ്റെ പേര് എല്ലാം തന്നെ ഉച്ചയ്ക്കുന്നു. ഉപ്പിൻ്റെ പേര്. അപ്പോൾ കോളിഫ്ലവറിൽ കോൺഫ്ലവർ, മസാല, കുരുമുളക് ഇടും. സ്പൂൺ. ആ 1½ സ്പൂൺ ഇടും. 1½ സ്പൂൺ. പിന്നെ ഇടത് കാശ്മീരി ചില്ലി. നമുക്ക് അങ്ങനെ കോട്ട് ചെയ്താണ്. കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് ഇതിനെ കോട്ട് ചെയ്താൽ ഒഴി. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന അതേ കൂട്ടാണ്. ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ചിക്കനെ നമ്മൾ കോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതെല്ലാം നമ്മളിത് കോട്ട് ചെയ്തെടുക്കുന്നത്. കുഴമ്പ് വരുമോ? കുഴമ്പ് വരുമോ? ആക്കി എടുത്തിട്ട് ഇതിനെ നമുക്ക് കോട്ട് ചെയ്ത് എടുക്കാം. നമുക്കിപ്പോൾ ഇതിനെ കോളിഫ്ലവറിന് കോൺഫ്ലവറിൻ്റെ മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൂട്ട് റെഡിയാക്കിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് വയ്ക്കണം.
മിണ്ടാതെ നിന്ന് നിന്ന് ആള് പഠിച്ചു പോയി. അണ്ണാ ഇത് കണ്ടു പഠിച്ചോളാം. ഇപ്പൊ നോക്കിയപ്പോ ഉസ്താദ് ആള് മാറിയിരിക്കുന്നു. കണ്ടു പഠിച്ചോളാം, ഞാനാണ് പഠിപ്പിച്ചോളാം. വേണ്ട, അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും അടിപൊളി കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നല്ലേ റമാദെ, ഇതിപ്പോ 10 മിനിറ്റ് കഴിഞ്ഞു, 15 മിനിറ്റോളം ആയി. മറന്നുപോയാ, ഇത് നമുക്ക് പൊരിക്കാം. ഓക്കെ, ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാം, കുറേ ചെട്ടിട്ടേ പൊരിച്ചെടുക്കാം. അപ്പോളെ എന്തായി? അപ്പൊ അവിടെ നിന്ന് ഒരു മൂളിപ്പാട്ട് കേട്ടു. ഒരു പാട്ട് പാടൂ. ആരോ ഒരു പാട്ട് പാടിയല്ല, ഷീജാര പാട്ട് എനിക്കറിയാം, നല്ല അടിപൊളി പാട്ടാണ്. ഷീജ പാടുണ്ടാർന്നേട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, അമ്മ വിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ തളിച്ചു പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ, ചങ്ങാതികൾ നൂറുണ്ടാർന്നേ, നല്ല മഴ പെയ്തുണ്ടാർന്നേ, നഗരത്തിൽ ചൂടില്ലാർന്നേ, തീവട്ടി കളമില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ, ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ, ഓടി വരാൻ പലരുണ്ടാർന്നേ, നാടെങ്ങും അതിലില്ലാർന്നേ, നടവഴി ഇടവഴി പോലില്ലാർന്നേ, 4 മണിക്കൂറുണ്ടാർന്നേ, അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ ഭഗവൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, എന്നുള്ളൊരു തല്ലില്ലാർന്നേ, ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാട് മതിച്ചേ പോയെ, അത് വെറും ഒരു കനവായിരുന്നു, ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാട് മരിച്ചേ പോയെ, അത് വെറും ഒരു കനവായിരുന്നു, അത് വെറും ഒരു കനവായിരുന്നു, പണ്ടെങ്ങാനൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനും കുളിരുണ്ടാർന്നേ. സൂപ്പർ പാട്ട്, സൂപ്പർ പാട്ട്. എൻ്റെ ഭാര്യ മിനിയാണ് പാടിയിട്ടുള്ളത്, വളരെ നന്നായിട്ട് പാടി എന്നാണ് തോന്നുന്നത്. വിലയിരുത്തുക, നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾ കണ്ട് വിലയിരുത്തണം. മഴക്കുള്ള താമസം തുടങ്ങിയത് ഇടയ്ക്ക്, പിന്നെ കുറേ പുള്ളു കഥയൊക്കെ പറഞ്ഞു തന്നു, പഴയ കഥകൾ, പഴയ തള്ളു കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ സിയാണൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം ഈ എപ്പിസോഡിൽ. നീ ഉണ്ടല്ലോ ഇതിന്? ഞാനും ഉണ്ട്. കാണാൻ ഞങ്ങളൊരു പഴയ ബാല്യകാല കഥയുണ്ട്. സിയാണൻ്റെ വിളയിൽ പറമ്പിൽ
പണിക്ക് വേണ്ടി ആള് നിൽക്കിയത് വളരെ പഴക്കമുള്ള കഥയാണ്. അപ്പൊ അന്ന് 100 രൂപയാണ് വലിയ പൈസ, 100 രൂപ വലിയ നോട്ട്. അപ്പൊ 100 രൂപക്ക് ചില്ലറ മാറണം. ചില്ലറ മാറാൻ വേണ്ടി അണ്ണൻ്റെ വാപ്പ അണ്ണൻ്റെ പറഞ്ഞുള്ള മക്കളെ പോയി ചില്ലറ മാറിക്കൊണ്ടുവാ, ആ മുകളിൽ ഒരു കടയുണ്ട് അവിടെ പോയി വാങ്ങാനാണ് പറഞ്ഞു. അവിടെ നമ്മുടെ ഒരു ചായക്കട, ഒരു മാമൻ്റെ ചായക്കടയുണ്ട്. അപ്പോൾ അണ്ണൻ സൈക്കിളുണ്ട്, സൈക്കിൾ കൊടുത്ത് കാച്ചി കടയിൽ പോയി. കടയിൽ ചെന്നപ്പോഴത്തെ അവിടെ 100 രൂപ ചില്ലറയില്ല. ഭാഗ്യത്തിന് അണ്ണൻ്റെ ഭാഗ്യത്തിന് അണ്ണൻ നേരെ വച്ചു പിടിച്ച അടുത്ത ജംഗ്ഷനിൽ ചുള്ളിമാറ്റം എന്ന് പറയും, ചുള്ളിമാറ്റ ജംഗ്ഷനിൽ പോയി പച്ചാട്ടുകാരൻ. അവിടെ ചെന്ന് രണ്ടു മൂന്ന് പരിചയമുള്ള ചോദിച്ച് ചില്ലറ ചോദിച്ചു. അപ്പോൾ അവരുടെ ചില്ലറ ഇട്ടായിരുന്നു. ഒരാൾ പറഞ്ഞു കൊടുത്ത് തിയേറ്ററിൽ പോയാൽ ചില്ലറ കിട്ടും. അവിടെ ഒരു SMK തിയേറ്റർ ഉണ്ട്, പഴയ അതെ പഴയ ഒരു തിയേറ്ററാണ്. ഇപ്പോൾ തിയേറ്ററില്ല. അപ്പോൾ അവിടെ പോയാൽ ചില്ലറ കിട്ടും. അണ്ണൻ നേരെ അവിടെ പോയി ചില്ലറ ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ ടിക്കറ്റും ഒരു ടിക്കറ്റും കൊടുത്ത് ബാക്കി പൈസ പുള്ളി നേരെ ഇത് കാത്തു കയറി തീരുമാണ്. അപ്പോൾ പണിക്കാർക്ക് കൊടുക്കാനുള്ള പൈസയാണ് ചില്ലറ മാറാൻ പറഞ്ഞത്. അപ്പോൾ അണ്ണനെ കാണാനില്ല, സമയം കഴിഞ്ഞിട്ട് അണ്ണനെ കാണാനില്ല. ഉടനെ അണ്ണൻ്റെ അളിയൻ, അണ്ണൻ്റെ ഭാര്യ സഹോദരൻ ഷാജു എന്ന് പറയും, ഞങ്ങളെ സുഹൃത്താണ്. ഉടനെ ഷാജു ഷാജുവിനെ വിട്ടു. ഷാജുവിന് ഷാജു തിരക്കി പറിച്ചപ്പോൾ ഇങ്ങനെ തിയേറ്ററിലോട്ട് കയറി പോകണം കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷാജു തിയേറ്ററിൽ വന്നു. ഷാജു ഓലക്കെട്ടോ ഓലക്കെട്ടോ ഷാജു തിയേറ്ററിൽ എന്ന് പറഞ്ഞാൽ ഷാജുവിനെ കണ്ടപ്പോൾ അവിടെ ടിക്കറ്റ് കയറി കൊടുക്കുന്ന ആളുടെ പരിചയം. അപ്പോൾ സ്ത്രീകാരണം പറഞ്ഞ് അവനോട് കയറ്റി തന്നു. ഉടനെ വന്ന ഷാജു കയറി സിനിമ കയറി വടിയെന്ന് പറഞ്ഞു അവിടെ സിനിമ. പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ മൂന്നാമതാണ് എൻ്റെ കയ്യിലെത്തുന്നത്. അപ്പോൾ പറഞ്ഞു പ്രമോദേ. അപ്പോൾ അടുത്ത് എന്നെ വിട്ടു. പ്രമോദ് നീ പോയി ഒന്ന് നോക്കിയിട്ട് പോയി, രണ്ടുപേർ പോയിട്ടും കാണാനില്ല, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അണ്ണനൊരു മിസ്സിങ് ആയി, അണ്ണനെ കാണാനില്ല എന്നൊരു വാർത്ത ഒക്കെ വരുന്നു. ഞാനും പോയി തിരക്കി പിടിച്ചപ്പോൾ തിയേറ്ററിൽ കയറി പോകണം കണ്ടതായിട്ടു. ചെന്നപ്പോൾ തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ടുപിടിച്ചു അജയനും വിജയനും. അതാണ് ആ പണ്ടത്തെ സിനിമ അജയനും വിജയൻ. അപ്പോൾ സീറ്റ് കിടപ്പുണ്ട്, എന്നെ പിടിച്ച് സീറ്റിനടുത്തിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ സിനിമ ഉണ്ട്. അപ്പോൾ 100 രൂപക്ക് ചില്ലറ വാങ്ങാൻ വന്നേ പണിക്കാർ കൊടുക്കാറ്. അപ്പോൾ ഇതുവരെ കാണാതായോ? മൂന്നുവരെ കാണാതായപ്പോൾ അവർ വീട്ടുകാർ വീണ്ടും അന്വേഷിച്ചു. വീട്ടുകാരുടെ നേരത്തും പാപ്പയും എല്ലാവരോടും അന്ന് തിയേറ്ററിന് അകത്തിട്ട് ഞങ്ങൾ പോലെ കട തന്നു, അകത്തിട്ട് ഇതൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ പണ്ട് ഈ അച്ഛനും വാപ്പ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല ഞങ്ങൾ തമ്മിൽ. അവിടെ അന്ന് അടി ഉൾപ്പെടെ എല്ലാം വീതിച്ചാണ്, എല്ലാം വീതിച്ചാണ്. വാപ്പ അടിച്ചാലും അച്ഛൻ അടിച്ചാലും എല്ലാവരും കിട്ടും, എല്ലാവരും കിട്ടും. അന്ന് ഈ വർഗീയത ബോളൊന്നും ഇല്ലാത്ത ഒന്നുമില്ല. ഞങ്ങൾ വരുന്നു നിങ്ങൾക്കില്ല, പക്ഷേ ഇന്നായിരുന്നെങ്കിൽ അതൊരു വിഭാഗമായ വിഷയത്തിൽ മാറിയത്. അന്ന് ഞങ്ങൾക്ക് അങ്ങനെ അച്ഛൻ മഴ കുറഞ്ഞ പാപ്പയുടെ കുറഞ്ഞ ഞങ്ങൾ ഉൾക്കൊള്ളും. സ്നേഹിക്കുന്നത് അവരങ്ങനെ തന്നെ ആ ബന്ധം ഞങ്ങൾ ഒന്നും നിലനിർത്തി കൊണ്ടുപോകണം, എന്നും നിലനിൽക്കും. അതെ. അപ്പോൾ അണ്ണൻ്റെ ഒരു വീരസാഹസികതയുടെ പറഞ്ഞു എല്ലാവരുണ്ട് സാഹസികതയുള്ളത്രേ ഉള്ളൂ. അടുത്ത വേറെ പറഞ്ഞത്ചെറുതും ഇത് വലുതും. പിന്നീട് ഇത് കോളിഫ്ലവർ ഫ്രൈ ആക്കിയെടുത്തതാണ്. കുക്കമ്പർ, മറ്റേ സലാഡ് വെള്ളതി, സലാഡ് വെള്ളതി, ഇത് മല്ലിയില, സവാള കൊത്തിയരിഞ്ഞത്, കാബേജ്, ക്യാരറ്റും കൊത്തിയരിഞ്ഞിട്ടുണ്ട്, കാപ്സിക്കം ഒരു കളറേ ഉള്ളൂ, കുഴപ്പമില്ല. അത് മതി. ഇത് നേരത്തെ ടൊമാറ്റോ പേസ്റ്റാണ് നമ്മൾ ചേർത്ത്, ടൊമാറ്റോയ്ക്ക് പകരം കോളിഫ്ലവർ. ആ ഇത് കോളിഫ്ലവറും പൊരിച്ചത് നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മയണൈസ് നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് മയണൈസ്. ആ അതായത് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേക്കും വ്രതമെടുക്കുന്നവർക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്കും കഴിക്കാം, മുട്ട ചേരുന്നില്ല, മുട്ട ചേരുന്നില്ല. തികച്ചും ഇത് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്. അതെ. അപ്പോൾ നമുക്ക് മിക്സ് ആക്കാം. ഓക്കെ. കാബേജും കാബേജ്, ഉള്ളി, മറ്റേ ഫ്രൈ ചെയ്ത കോളിഫ്ലവർ, പിന്നെ ഇത് ക്യാരറ്റ്, ക്യാപ്സിക്കവും ക്യാരറ്റും കൂടെ. അപ്പോൾ നമുക്ക് മയണൈസ്, വെജിറ്റബിൾ മയണൈസും കൂടെ, സ്പെഷ്യൽ മയണൈസും കൂടെ മിക്സ് ചെയ്യാം.
വെറൈറ്റി ഡിഷ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. ഇതിന് അതിനു മുമ്പ് ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മത്സ്യമാംസാദികൾ ഉപയോഗിക്കാത്ത ഏവർക്കും ഈ ഒരു ഐറ്റം കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശബരിമല സീസണിൽ സമയമായി മണ്ഡല മാസം വരുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ മുട്ടയോ ഒന്നും ചേർക്കാതെ തന്നെ വെറും വെജിറ്റബിൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു പ്രത്യേക തരം ഡിഷാണിത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ആദ്യം മയനസ് തേച്ച് കൊടുക്കുക. ഒരു പശയ്ക്ക് വേണ്ടിയാണ് ടേസ്റ്റിന്. എന്നിട്ട് നമുക്ക് ഇത് കൊടുക്കാം. ഈ മിക്സ് വെച്ചിട്ട് ടൊമാറ്റോ പേസ്റ്റ് നമുക്ക് ടേസ്റ്റിന് വേണ്ടി മറ്റേ ടൊമാറ്റോ പേസ്റ്റ്. ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ഞങ്ങളുടെ ഒരു പുതിയ വിഭവമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരേക്കും ടാറ്റാ.